നമസ്കാരം ഇവിടെ ആർഎസ്എസ്കാർ ആരൊക്കെ അല്ലെങ്കിൽ പഴയ ആർഎസ്എസ്കാർ ആരൊക്കെ ആർഎസ്എസ്കാരുടെ മക്കളായവർ ആരൊക്കെ എന്നൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ഒരു കാലമാണ് ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞതുപോലെ തന്നെ ആർഎസ്എസ്കാരുടെ എണ്ണം എടുക്കാനും അല്ലെങ്കിൽ പകൽ സിപിഎമ്മും രാത്രി ആർഎസ്എസ്ഉം ആയവരുണ്ടോ അല്ലെങ്കിൽ പകൽ കോൺഗ്രസ്സും രാത്രി ആർഎസ്എസ് ആയവരുണ്ടോ എന്നൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ഒരു കാലം നമ്മൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കണ്ടു എന്തൊക്കെയായാലും ആർഎസ്എസ് എന്ന മഹാപ്രസ്ഥാനത്തിന് വലിയ ഒരു പ്രശസ്തിയും കാര്യങ്ങളും ഒക്കെ തന്നെ മാധ്യമങ്ങളിലൂടെ നേടിക്കൊടുക്കാനായിട്ട് കോടിയേരി ബാലകൃഷ്ണൻ അതുപോലെയുള്ള സഹാക്കന്മാർക്കും സാധിച്ചു എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ് ഞങ്ങൾ അതിലേക്കൊന്നും പോകുന്നില്ല പക്ഷേ ആർഎസ്എസ് എന്തായിരുന്നു ആർഎസ്എസിന്റെ പ്രവർത്തനം എങ്ങനെയായിരുന്നു എന്നൊക്കെ പല മഹാന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട് പ്രസംഗിച്ചിട്ടുണ്ട് ഇതൊക്കെ കോടിയേരി ബാലകൃഷ്ണനോ അല്ലെങ്കിൽ സിപിഎം സഖാക്കളോ കേട്ടിട്ടുണ്ടോ അറിഞ്ഞിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല ശ്രീ വി ടി ഭട്ടതിരിപ്പാടിനെ എല്ലാവർക്കും അറിയാം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബ്രാഹ്മണ സമുദായത്തിന്റെ ഉന്നമനത്തിനും സാമൂഹ്യ വികസനത്തിനുമായി പോരാടിയ യഥാർത്ഥ സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ ഏറ്റവും പ്രഥമ ഗണത്തിൽ വരുന്നയാളാണ് ശ്രീ വി ടി ഭട്ടതിരിപ്പാട് ശ്രീ വി ടി ഭട്ടതിരിപ്പാട് ആർ എസ് എസിനെ കുറിച്ച് ഒരു പ്രസംഗം നടത്തിയത് കോടിയേരി ബാലകൃഷ്ണൻ അറിഞ്ഞോ എന്നറിയില്ല നിങ്ങളൊക്കെ വലിയ ചരിത്രമൊക്കെ പഠിക്കുന്ന ആളുകളല്ലേ പക്ഷേ അദ്ദേഹം അന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇന്നിപ്പോൾ മാധ്യമങ്ങളിലൂടെയും അതുപോലെ സമൂഹ മാധ്യമങ്ങളിലൂടെയും ഒക്കെ കണ്ടപ്പോൾ അത് ഒന്ന് ജനങ്ങളെ അറിയിക്കണമെന്ന് തോന്നി അതുകൊണ്ടാണ് ഈ ഒരു വാർത്തയിലേക്ക് കടക്കുന്നത് ശ്രീ വി ടി ഭട്ടതിരിപ്പാട് എന്താണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന സാംസ്കാരിക സംഘടനയെക്കുറിച്ച് ലോകത്തെ ഏറ്റവും വലിയ സാംസ്കാരിക സംഘടനയെക്കുറിച്ച് പറഞ്ഞത് അതിൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് പറഞ്ഞത് നേരത്തെ മുതിർന്ന സി പി എം നേതാവ് ശ്രീ എം എം ലോറൻസിൻ്റെ ചെറുമകൻ മിലൻ ജോസഫ് അദ്ദേഹം പറഞ്ഞിരുന്നു ആർ എസ് എസിനെ കുറിച്ചൊക്കെ തന്നെ അച്ചടക്കത്തിൻ്റെ ആ ദേശഭക്തിയുടെ ദേശീയതയുടെ ആ ഒത്തൊരുമയുടെ ഒക്കെ ചിഹ്നമാണ് ആർ എസ് എസ് ആർ എസ് എസ് ശാഖയിൽ പോയവർക്കൊക്കെ അത് മനസ്സിലാകും ശാഖയിൽ പോവാത്തവരോട് ഞങ്ങൾക്കൊന്നും പറയാനില്ല നിങ്ങൾ വെളിയിൽ നിന്നെങ്കിലും പോയി ശാഖയുടെ പ്രവർത്തനങ്ങൾ ഒരു 15 മിനിറ്റ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകും എന്ന് ഇപ്പോൾ പറയാനുള്ളൂ അത് വെറുതെ പറഞ്ഞതേ ഉള്ളൂ പോയി നിൽക്കണമെന്നല്ല പറയുന്നത് വെറുതെ സംഘസ്ഥാൻ്റെ അടുത്ത് പോയി നിന്നിട്ട് കാര്യമൊന്നുമില്ല അത് വേറെ കാര്യം വി ടി ഭട്ടതിരിപ്പാട് 1972 മെയ് 24 പാലക്കാട് നടന്ന സംഘത്തിൻ്റെ വാർഷിക ക്യാമ്പിൽ അധ്യക്ഷനായി പങ്കെടുത്തിരുന്നു അന്ന് അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങളാണ് ഞാൻ ഈ വാർത്തയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വി ടി ആർ എസ് എസിൻ്റെ വലയിൽപ്പെട്ടിരിക്കുന്നു എന്ന് ചില സുഹൃത്തുക്കൾ പറയുകയുണ്ടായി ഈ സമ്മേളനത്തിൻ്റെ നോട്ടീസ് കണ്ട ശേഷം ഞാനിവിടെ വരുന്നതിനെ എതിർത്ത് പലരും സംസാരിച്ചു വി ടി തുടങ്ങിയതിങ്ങനെയാണ് ഞാനൊരു സാമൂഹിക പരിഷ്കർത്താവായിട്ട് അറിയപ്പെടുന്നത് സാമൂഹ്യ പരിഷ്കരണത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഏത് പ്രസ്ഥാനത്തെയും ഉൾക്കൊള്ളാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു അതെവിടെ നിന്നായാലും തിരക്കിയിട്ടില്ല അതിനുവേണ്ടി ദാഹിക്കുന്നവനാണ് ഞാൻ എന്നായിരുന്നു വി ടി ഭട്ടതിരിപ്പാടിൻ്റെ പ്രസംഗത്തിൻ്റെ ഏറ്റവും പ്രസക്തമായ ഒരു ഭാഗം സാമൂഹ്യ സേവനത്തിനും സാമൂഹ്യ വികസനത്തിനും സമൂഹത്തിൻ്റെ നന്മയ്ക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയെ അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നു അദ്ദേഹം അതിൻ്റെ പ്രവർത്തികളോട് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത് എന്ന ഒരു കാര്യം വളരെ വ്യക്തമായി തന്നെ വി ടി അന്ന് 74 നടന്ന പ്രസംഗത്തിൽ പറയുകയുണ്ടായി ആർ എസ് എസിൻ്റെ ഭൗതികവും ആത്മീയവുമായ പ്രവർത്തനങ്ങൾ സ്വീകരിച്ചു അവ ഉൾക്കൊള്ളാൻ ജനങ്ങൾക്ക് കഴിയണം ഈ നവോത്ഥാനത്തിൽ അഭിമാനം കൊള്ളുന്നു നാം ഇന്ന് ബ്രാഹ്മണനെന്നും ക്ഷത്രിയനെന്നും പറഞ്ഞ് ഉച്ചനീചത്വം സങ്കല്പിച്ച് സ്വയം ശപിക്കുന്നു ഗംഗയുടെയും സിന്ധുവിൻ്റെയും തടത്തിൽ ഉദയം ചെയ്ത സംസ്കാരത്തെക്കുറിച്ച് പഠിച്ച് നമ്മുടെ നവോത്ഥാനത്തിന് രൂപം നൽകണം അമേരിക്കയിൽ നിന്ന് വരുന്ന ഹിപ്പികളെയല്ല നമ്മൾ അനുകരിക്കേണ്ടത് എന്ന് അന്ന് ഈ മഹാൻ പറഞ്ഞതാണ് ഇതൊക്കെ ഇവിടെയുള്ളവർക്ക് അറിയുമെന്നറിയില്ല എന്തൊക്കെയായാലും ഭാരതം മറ്റുള്ളവർക്ക് നേതൃത്വം നൽകണം അന്ന് പറഞ്ഞതാണ് 70s അദ്ദേഹം പറഞ്ഞത് ഇന്നിവിടെ സാധ്യമായിരിക്കുന്നു എന്നതാണ് വാസ്തവം ഭാരതം ഇന്ന് ലോകരാഷ്ട്രങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആ ഒരു ഗണത്തിലേക്ക് പ്രധാനപ്പെട്ട ഒരു ഗണത്തിലേക്ക് അദ്വിതീയമായ ഒരു സ്ഥാനത്തിലേക്ക് ഭാരതം എത്തിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം ഇപ്പോൾ ഒന്ന് ഉൾക്കൊണ്ടിട്ട് ഈ പ്രസംഗം അദ്ദേഹം അന്ന് നടത്തിയ പ്രസംഗം ഒന്ന് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയുള്ളവർക്ക് ഇതൊക്കെ മനസ്സിലാകും ഇതൊന്നും പറഞ്ഞ് പഠിപ്പിക്കാൻ പറ്റില്ല ഞങ്ങൾക്ക് സ്റ്റഡി ക്ലാസ്സുകളൊന്നുമില്ല വേണമെങ്കിൽ കേൾക്കാം എന്ന കാര്യമാണ് സംഘപ്രസ്ഥാനങ്ങൾക്ക് ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാനുള്ളത് അമ്പലത്തിൻ്റെയും ഈശ്വരൻ്റെയും പേര് പറഞ്ഞ് നാം തമ്മിൽ തള്ളേണ്ട കാര്യമില്ല ഹിന്ദു ഒരു മതമല്ല അതൊരു ജീവിത രീതിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിൻ്റ് അണ്ടർലൈൻ ഏറ്റവും പ്രധാനപ്പെട്ട പോയിൻ്റ് ഹിന്ദു ഒരു ജീവിത രീതിയാണ് ഒരു സംസ്കാരമാണ് ഹൈന്ദവികത എന്ന് പറഞ്ഞാൽ അതിനെ ഒരു മതമായി കണ്ട് അല്ലെങ്കിൽ മതത്തിൻ്റെ നിറം നൽകി ഇവിടെ രാജ്യദ്രോഹികളാണ് പലതും രാജ്യത്തിനെതിരായും അതുപോലെ തന്നെ മതഭീകരതയും ഒക്കെ കലർത്തുന്നത് ഹിന്ദു എന്നത് ഹൈന്ദവികത എന്നത് ഒരു സംസ്കാരമാണ് ഒരു സനാതന ധർമ്മ മൂല്യങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു സംസ്കാരമാണെന്നാണ് വി ടി ഭട്ടതിരിപ്പാട് പറഞ്ഞത് ഇനി നാളെ വി ടി ഭട്ടതിരിപ്പാട് വെറുതെ പറഞ്ഞതാണ് എന്ന് പറയുമോ എന്നറിയില്ല അദ്ദേഹം മരിച്ചുപോയി അദ്ദേഹത്തോട് ചോദിക്കാനും നമുക്ക് നിവർത്തിയില്ല ഈ കമ്മികൾ പറയുന്ന കാര്യമാകട്ടോ പറയുന്നത് അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രങ്ങൾ സംസ്കാരത്തിൻ്റെയും കലയുടെയും നമ്മുടെ എല്ലാ ഉന്നമനത്തിൻ്റെയും കേന്ദ്രങ്ങളായിരുന്നു ഗ്രാമജീവിതത്തിൻ്റെ സങ്കേതങ്ങളായിരുന്നു ക്ഷേത്രങ്ങൾ ആചാരങ്ങൾ എന്തിനു വേണ്ടി നടപ്പിലാക്കി എന്ന് മനസ്സിലാക്കണം ഈശ്വരൻ ഉണ്ടെന്ന് പറയുന്നതിൽ കാര്യമില്ല ബ്രാഹ്മണോസ്യ മുഖമാസീത് ബാഹു രാജന്യകൃത എന്ന് തുടങ്ങുന്ന വേദസൂക്തത്തിൽ ബ്രാഹ്മണൻ മുഖത്തു നിന്നും ക്ഷത്രിയൻ ബാഹുവിൽ നിന്നും ഉണ്ടായി എന്ന് പറയുന്ന ആ ഒരു വിഷയത്തിൽ എന്ന് പറയുന്ന വ്യവസ്ഥ പാരമ്പര്യത്തിനല്ല കർമ്മത്തിനാണ് പ്രാധാന്യമെന്ന് നാം മനസ്സിലാക്കണം അത് ഒരു വ്യവസ്ഥയാണ് അത് കർമ്മവുമായി ഭാരതീയ സംസ്കാരവും കർമ്മവുമായി ഒക്കെ
ഹൈന്ദവ ധർമ്മം ചേർന്ന് നിന്നിരിക്കുന്നു എന്ന കാര്യമാണ് വിടി പട്ടതിരിപ്പാട് ഈ പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടിയത് വളരെ ദീർഘമായി തന്നെ ആ പ്രസംഗം നടത്തി ഏതാണ്ട് വളരെ വിശദമായി തന്നെ അത് പറഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ ഏറ്റവും ഒടുവിൽ പറയുന്നു വിശാലമായ ഭാരതത്തിന്റെ ലക്ഷ്യത്തിനു വേണ്ടിയാണ് നാം ത്യാഗം സഹിക്കുന്നത് തികഞ്ഞ ആത്മശുദ്ധിയോടെയാണ് ജനങ്ങൾ പ്രവർത്തിക്കേണ്ടത് നക്ഷത്രങ്ങളായി ആകാശത്തെ വിരാജിക്കുന്ന വടക്കൻ പാട്ടിലെ ആ വീരന്മാരായ കഥാനായകരും നായികമാരും നിങ്ങൾക്ക് മംഗളം നേരട്ടെ ഈ പ്രസ്ഥാനം വിജയിക്കണം ആർഎസ്എസ് രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന പ്രസ്ഥാനം വിജയിക്കണം മുൻപോട്ട് പോകണം ശക്തമായി തന്നെ ഇതാ മുൻപോട്ട് പോയിരിക്കുന്നു അതാണ് ഇവിടെയുള്ളവർക്ക് ചോറിച്ചിൽ എന്ന് വിടി പട്ടതിരിപ്പാട് എന്ന് പറഞ്ഞുകൊണ്ടാണ് 1972 ജൂൺ 4 ന് നടത്തിയ ആ പ്രസംഗം അവസാനിപ്പിക്കുന്നത് കേസരി ബാരിക ഈ ഒരു പ്രസംഗം തന്നെ വിശദമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അതിന്റെ വിശദാംശങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ ഈ വിടി ആർഎസ്എസിന്റെ വലയിൽപ്പെട്ടിരിക്കുന്നു എന്ന സുഹൃത്തുക്കളുടെ ചില ആൾക്കാരുടെ പരാമർശം ഒക്കെ അദ്ദേഹം ആദ്യം ചൂണ്ടിക്കാട്ടി ഏറ്റവും ഒടുവിൽ ആർഎസ്എസ് എന്ന മഹാപ്രസ്ഥാനം വിജയിക്കണം അതിനെല്ലാ വിജയാശംസകളും നേരുന്നു എല്ലാ വിജയങ്ങളും നേരുന്നു എല്ലാ മംഗളങ്ങളും നേരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ മഹാനായ ആ സാമൂഹ്യ പരിഷ്കർത്താവ് വിടി പട്ടതിരിപ്പാട് തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത് ഇതിൽ നിന്നൊക്കെ ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടതുണ്ട് ഇതിനെയൊക്കെ മതത്തിന്റെ ചായം തേച്ച് മതത്തിന്റെ വേലിക്കരികിൽ കെട്ടിനിർത്തിക്കൊണ്ട് ഈ പ്രസ്ഥാനങ്ങളെയും ഇതുപോലെ രാജ്യസ്നേഹികളായ മനുഷ്യരെയും പ്രസ്ഥാനങ്ങളെയും പ്രവർത്തകരെയും ഒക്കെ പാർശ്വവൽക്കരിക്കാനാണ് ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ മതവിഭാഗങ്ങളും തുടക്കം മുതൽ തന്നെ ശ്രമിച്ചത് അത് വെറും അധികാരമോഹവും സ്ഥാനമോഹവും പണമോഹവും ധനമോഹവും ഒക്കെ തന്നെ ചേർന്ന് വെച്ചുള്ള കാര്യങ്ങളായിരുന്നു ഇന്നും അത് നിർബാധം തുടരുകയാണ് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം കോടിയേരി ബാലകൃഷ്ണനും അതുപോലെയുള്ള മുതിർന്ന നേതാക്കളൊക്കെ തന്നെ കുറെ കാര്യങ്ങൾ കൂടി മനസ്സിലാക്കിയ ശേഷം ഈ ഒരു വിഷയത്തിലൊക്കെ പ്രതികരിച്ചാൽ നന്നായിരുന്നു എന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ അന്നൊക്കെ ഒരുപാട് പേർ പോസ്റ്റ് ചെയ്തിരുന്നു എന്തൊക്കെയായാലും ചരിത്രപരമായ ഒരു ദൗത്യമാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം മുന്നോട്ട് വയ്ക്കുന്നത് തീർച്ചയായും ആ ദൗത്യം പൂർത്തീകരിക്കുക തന്നെ ചെയ്യും യഥാർത്ഥത്തിൽ യഥാർത്ഥ മനുഷ്യസ്നേഹികളുടെ എല്ലാം പിന്തുണ ഈ പ്രസ്ഥാനത്തിനുണ്ട് രാജ്യസ്നേഹികളുടെയൊക്കെ പിന്തുണയും എല്ലാവിധ സ്നേഹവും ഈ പ്രസ്ഥാനത്തിനുണ്ട് എന്നുള്ളത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ ഉദാഹരണങ്ങൾ സഹിതം അതിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയല്ലേ ആ പ്രസ്ഥാനത്തെയാണ് മതത്തിന്റെയും വർഗീയതയുടെയും പേര് പറഞ്ഞ് മാറ്റി നിർത്താനും മറ്റുള്ളവരുടെ കണ്ണിലെ കരടാക്കി മാറ്റാനും ഇവിടെ ചില രാജ്യദ്രോഹികളും അതുപോലെ തീവ്ര ഇടതുപക്ഷ തീവ്രവാദ സംഘടനകളും ഒക്കെ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് പക്ഷേ യാഥാർത്ഥ്യം ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു അല്ലെങ്കിൽ വൈകാതെ തിരിച്ചറിയും ആ യാഥാർത്ഥ്യം ആ സാംസ്കാരികതയുടെ ആ ധർമ്മത്തിന്റെ ആ ദേശസ്നേഹത്തിന്റെ യാഥാർത്ഥ്യം തിരിച്ചറിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല വെബ് ഡെസ്ക് തത്വമേ ന്യൂസ്.